കൃഷ്ണ. വനിത നമസ്തി. ഹരികൃഷ്ണ മാതാജി, എനിക്ക് സമയം തെറ്റിപ്പോയി. ഞാൻ 7 o'clock ജോയിൻ ചെയ്തത്. അപ്പം മാർക്ക് പറയണൂടെ, എനിക്കറിയില്ല നേരത്തെയാണോ എന്നുള്ളത്. അത്ര അറിഞ്ഞില്ല. ഇന്നലെ ഞാൻ ലീവായിരുന്നു. അപ്പൊ ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ഹരേ കൃഷ്ണ. പരീക്ഷ എഴുതാണ്ട് വൈകി കയറിയിട്ട് പരീക്ഷ എഴുതാത്തവർക്ക് 8:30 ഇന്നല്ല അവർക്ക് പരീക്ഷ. അടുത്ത ദിവസം എഴുതാട്ടോ. അറിയില്ലോ അല്ലെ? ഗ്രൂപ്പിൽ പറയില്ലേ? പറയാം. ഓക്കെ ഹരേ കൃഷ്ണ. എല്ലാവരുടെയും ചോദിച്ചല്ലോ അല്ലെ? എന്തെങ്കിലും പറയാത്തവരുണ്ടെങ്കിൽ പറയൂ, ചോദിക്കാത്തവരുണ്ടെങ്കിൽ പറയൂ. എല്ലാരും മാർക്ക് പറഞ്ഞോ? ഹലോ, രാജേശ്വരി. രാജേശ്വരി മാതാജിക്ക് എത്ര? 15. 15. ഇനി ആരെങ്കിലും മാർക്ക് പറയാനുണ്ടോ? ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൺഗ്രാജുലേഷൻസ്. എല്ലാവരും പരീക്ഷയൊക്കെ വിജയകരമായി പൂർത്തിയാക്കി. 2 യൂണിറ്റ് കഴിഞ്ഞു. ഇനി ഒരേ ഒരു യൂണിറ്റ് ജ്ഞാനയോഗം എന്നുള്ള ആ ഒരു 6 അധ്യായം കൂടെ പഠിച്ച ഭഗവത്ഗീതയിൽ മാസ്റ്റേഴ്സ് ആയി അല്ലെ നിങ്ങളെല്ലാരും? അപ്പൊ നമ്മള് ആ ജ്ഞാനയോഗത്തിലേക്ക് കടക്കുകയാണ്. 13-ാമത്തെ അധ്യായം പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ എന്നുള്ള ക്ഷേത്രജ്ഞ യോഗം എന്നുള്ള അധ്യായമാണത്. അപ്പൊ ഇന്നലെ നമ്മൾ കണ്ടത് ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തെ ധ്യാനിക്കുന്ന ആ സഗുണ ഭക്തര് നിർഗുണ ഭക്തരെക്കാളും എന്തായാലും ശ്രേഷ്ഠര് തന്നെയാണ് എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പോ സദാ ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കുന്നതാണ് ശ്രേഷ്ഠമായിട്ടുള്ള ആ ഭക്തിയോഗം എന്നുള്ളത്. ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശാനുസരണം ദിനചര്യകളൊക്കെ ചിട്ടപ്പെടുത്തണം അല്ലെ? നമ്മള് ജപം, പൂജ, ശാസ്ത്ര പഠനം ഒക്കെ ചെയ്ത് ഭക്തിയോഗത്തിലേക്ക് വരാം. ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഭക്തിയോഗത്തിൽ വരാം. എല്ലാ കർമ്മഫലങ്ങളും കൃഷ്ണ അർപ്പണമായിട്ട് ഫലത്യാഗത്തിലൂടെ ഭക്തിയോഗത്തിൽ എത്താമെന്ന് ഭഗവാൻ പറഞ്ഞു. ഇതൊന്നും സാധ്യമല്ലെങ്കിലോ ജ്ഞാനാർജനത്തിലൂടെ ഭക്തിയോഗത്തിൽ എത്താം. അപ്പൊ ഒരു ഭക്തന്റെ ഗുണങ്ങൾ പറഞ്ഞു അല്ലെ? ഭക്തൻ ഏത് പരിതസ്ഥിതിയിലാണെങ്കിലും അസ്വസ്ഥനാവില്ല. ശത്രുവിനോട് പോലും വൈരം ഉണ്ടാവില്ല. പിന്നെ ദുഃഖമൊക്കെ വരും അല്ലെ മനുഷ്യന്റെ ജീവിതത്തില്. അങ്ങനെ വന്നാ പോലും ഭഗവത് കൃപയാലെ എത്രയോ തുച്ഛമാണിത്. കടുത്ത ക്ലേശത്തിലും ശാന്ത സ്വഭാവനായിരിക്കാൻ സാധിക്കും. അതൊക്കെയാ ഭക്തന്റെ ലക്ഷണങ്ങൾ അല്ലെ? ശരീരബോധം ഉണ്ടാവില്ല. ഭഗവത് കാരുണ്യത്താൽ എന്താണോ ലഭിക്കണത് അതില് തൃപ്തനായിരിക്കും, സുദാമാവിനെ പോലെ. ഇപ്പോ ഒരു ഭക്തന് കൃഷ്ണനെ കുറിച്ചല്ലാതെ മറ്റൊന്നും സംഭാഷണം ഇല്ല. ഭക്തിയുത സേവനത്തിൽ സദാ മുഴുകുക, അത് മാത്രമായിരിക്കും ആ ഒരു ഭക്തന്റെ ആഗ്രഹം ഉണ്ടാവുക. അങ്ങനെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നയാൾക്ക് ഭഗവാൻ തന്നെ സംരക്ഷണത്തിന് ഉണ്ടാവും എന്നുള്ള ആ ഉറപ്പുണ്ട് അല്ലെ? നിശ്ചയാത്മിക ബുദ്ധി ഉണ്ടാവും. ഇപ്പോ ശരീരം, ജീവൻ, ബ്രഹ്മൻ എന്നൊക്കെ നമ്മൾക്ക് പറഞ്ഞു തന്നു. ഇപ്പൊ ഇന്ന് പരീക്ഷയില് ജീവാത്മാവ്, ജീവഗണങ്ങൾ എന്നൊക്കെ പറഞ്ഞു. ഇനി ആ വാക്കിനെ വേറൊരു വാക്കായിട്ട് പറഞ്ഞു തരികയാണ് ഭഗവാൻ. ക്ഷേത്രജ്ഞൻ എന്നുള്ള ഒരു വാക്കാണ് ഇവിടെ പുതിയത് ഉപയോഗിക്കുന്നത്. അപ്പൊ അതിനെ കുറിച്ചൊക്കെ നമ്മൾ നോക്കാൻ പോവാണ്. ഇപ്പൊ പ്രകൃതി പുരുഷൻ, ക്ഷേത്രൻ, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം എന്നീ വാക്കുകളുടെ നിർവചനം ആരായുകയാണ് അർജുനൻ. ഭഗവാൻ അതിനൊക്കെ മറുപടി നൽകുന്നതാണ് ഈ അധ്യായത്തിൽ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോ പ്രകൃതി പുരുഷ സംയോഗ കാരണം പറയുന്നുണ്ട്. ജ്ഞാനത്തിൽ സ്ഥിതനായവന്റെ ലക്ഷണങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഏറ്റവും നല്ല ഒരു ധന്യമായിട്ടുള്ള ഒരു അധ്യായം തന്നെയാണ് ഇത്. പോകാം നമുക്ക് 13-ാം അധ്യായത്തിലേക്ക്. അധ്യായം 13 പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ഇപ്പൊ 6 വിഭാഗങ്ങളായിട്ടാണ് ഈ അധ്യായത്തിനെ തിരിച്ചിട്ടുള്ളത്. 1-ാമത്തെ ശ്ലോകം അർജുനന്റെ 6 ചോദ്യങ്ങളാണ്. പ്രകൃതി പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം.
2 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങളില് 3ഉം 4ഉം ചോദ്യങ്ങൾക്ക് കൃഷ്ണൻ ഉത്തരം നൽകുന്നു. പിന്നെ ക്ഷേത്രവും ക്ഷേത്രജ്ഞനെ കുറിച്ച് പറയും. 8 മുതൽ 12 വരെ ശ്ലോകങ്ങളില് ചോദ്യം 5ന് ഭഗവാൻ ഉത്തരം നൽകുന്നതാണ്. 13 മുതൽ 19 വരെ 6ാമത്തെ ചോദ്യത്തിന് ഉത്തരം. 20 മുതൽ 26 വരെ 1, 2 ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നു. 27 മുതൽ 35 വരെ ജ്ഞാനചക്ഷുസ്, അറിവിന്റെ ദർശനമാണ് പറഞ്ഞു തരുന്നത്. 1ാമത്തെ വിഭാഗത്തിലേക്ക് പോകാം. 1ഉം 2ഉം ശ്ലോകങ്ങള് ഒരുമിച്ചാണ്. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതദ്വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. ശ്രീ ഭഗവാൻ ഉവാച ഇദം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ ഏതദ്യോ വേത്തി തം പ്രാഹു ക്ഷേത്രജ്ഞൈതി തദ്വിദ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ജ്ഞേയം എന്ന് പറഞ്ഞാല് അറിയേണ്ടത്, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് എന്നാണ് ഇവിടെ. അപ്പോ ഇവയെക്കുറിച്ചൊക്കെ അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് അർജുനൻ പറഞ്ഞു. അപ്പോൾ ഭഗവാൻ പറയാണ്, പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തി പുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. നമ്മുടെ ഈ ഭൗതിക ശരീരം ഉണ്ടല്ലോ, നമ്മുടെ ബോഡി, ശരീരം എന്നുള്ള വാക്കല്ല ഇവിടെ പറയണത്, ക്ഷേത്രം എന്നുള്ള വാക്കാണ് പറയണത്. അതിന്റെ കാരണവും പറയുന്നുണ്ട് ഭഗവാൻ. ഇതിനെ അറിയുന്നവൻ ആണ് ക്ഷേത്രജ്ഞൻ. ആരാ ഇപ്പൊ ക്ഷേത്രജ്ഞൻ? ജീവാത്മാവ് അല്ലെ? വേറെ പുതിയൊരു പേര് നമുക്ക് പറഞ്ഞു തരണം. ക്ഷേത്രജ്ഞനാണ് അത്രേ. നമ്മുടെ ഈ ശരീരം തന്നെയാണ് ക്ഷേത്രം. ആ ശരീരത്തെ അറിയുന്ന ആളാണ് ക്ഷേത്രജ്ഞൻ എന്ന്. അപ്പൊ ഉണ്ടായി മറയുന്ന ഈ ശരീരത്തിനെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ക്ഷേത്രത്തിന്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒന്നുണ്ട്, അതാണ് ക്ഷേത്രജ്ഞൻ. ഹൃദയ ഗുഹയിലെ ആ ചൈതന്യം അല്ലെ, ആ ജീവൻ, അതാണ് ക്ഷേത്രജ്ഞൻ എന്നറിയുന്ന ഒരാൾക്ക് പിന്നെ മറ്റൊന്നും അറിയേണ്ടതില്ല എന്നാണ്. അപ്പൊ ശാസ്ത്രം പറയും അല്ലെ, ശരീരത്തെ കുറിച്ച് അറിയുന്നത് കൊണ്ടാണ് അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളൊക്കെ മനസ്സിലാവുന്നത് അല്ലെ. ഡോക്ടർമാർക്ക് ഒക്കെ, സയന്റിസ്റ്റിനെ ഒക്കെ അറിയാം. അപ്പൊ ശരീരത്തിന് ഈ സവിശേഷതകളൊക്കെ കൊടുത്തത് ആരാണ് ചോദിച്ച സയന്റിസ്റ്റിന് മറുപടി ഉണ്ടാവില്ല അല്ലെ. അപ്പൊ സയൻസ് ഇതെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇതെല്ലാം ഉണ്ടാക്കിയത് ആരാണ് അത് പറയാൻ പറ്റുന്നില്ല അവരെ കൊണ്ട്. ഇപ്പോ ഈശ്വരൻ എന്നുള്ള ആ സത്യം അത് കുട്ടികളുടെ ഉള്ളിൽ തന്നെ ചെറുപ്പത്തിലേ ഉറപ്പിക്കണം. എല്ലാത്തിനെയും നിലനിർത്തുന്നത് ഭഗവാനാണ് എന്ന് അവരോട് പറയണം. ഈ ശരീരം തന്നെയാണ് ക്ഷേത്രം. ശ്രീകോവിലിൽ ഇരിക്കുന്ന ആ പുരുഷൻ, അതാണ് ക്ഷേത്രജ്ഞൻ. ഈശ്വരൻ തന്നെ ആണ് ക്ഷേത്രജ്ഞൻ അല്ലെ. പരമാത്മാവ് ഉണ്ട്, പരമാത്മാവിന്റെ അംശമായ ജീവാത്മാവ് ഭഗവത് അംശമാണ് എന്നൊക്കെ നമ്മൾ മുൻപേ പറഞ്ഞു തന്നെ. ഇപ്പൊ അർജുനൻ ഉണ്ടല്ലോ, ഈ ജീവന്റെ ഫീൽഡ് ഓഫ് ആക്ടിവിറ്റീസിനെ കുറിച്ചിട്ട് ശരിക്കും ഡീറ്റെയിൽ ആയിട്ട് അറിയണം. ജീവൻ വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നതിന്റെ കാരണങ്ങൾ അറിയണം. ബോഡി എന്നുള്ള ടേം കൊണ്ട് അർജുനൻ സാറ്റിസ്ഫൈഡ് അല്ല. വെറും ശരീരം എന്നുള്ള ആ ടേം അത് പോരാ, ക്ഷേത്രം എന്നുള്ള. അപ്പോ ജീവന് വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ ഈ പ്രകൃതിയിൽ നിന്ന് ഉണ്ടാവുന്നുണ്ട്. വിശദമായിട്ട് അതിനെക്കുറിച്ച് അറിയണം അർജുനന്. അതിനാണ് ക്ഷേത്രം എന്ന വാക്ക് ഇവിടെ ഉപയോഗിച്ചത്. അപ്പോ ഏതൊക്കെ ഫീൽഡ് ഓഫ് കർമ്മമണ്ഡലങ്ങൾ എന്ന് പറയും അല്ലെ, ഫീൽഡ് ഓഫ് ആക്ടിവിറ്റീസ് എല്ലാം അറിയണം. ഭഗവാൻ അതിന് 6ഉം 7ഉം ശ്ലോകങ്ങളില് മറുപടി പറയുന്നുണ്ട്. ജീവാത്മാവ് സ്ഥൂല ശരീരത്തിലും സൂക്ഷ്മ ശരീരത്തിലും പ്രവർത്തിക്കുന്ന മേഖലകൾ ഏതൊക്കെയാണ്? ഇന്ദ്രിയങ്ങള്, മനസ്സ്, വികാരം, ഇതിനെയെല്ലാം കുറിക്കുന്ന വാക്കാണ് ക്ഷേത്രം. ഇതിനെ ആകെ തുകയായിട്ട് പറയാ ക്ഷേത്രം. അപ്പൊ ശരീരം എന്ന് പറയുമ്പോഴ് വെറും ഭൗതിക ശരീരം മാത്രമായിട്ട് ഇരിക്കും അല്ലെ, ബോഡി എന്ന് പറഞ്ഞാല്. പക്ഷെ ക്ഷേത്രം എന്ന് പറയുമ്പോഴോ ഇന്ദ്രിയങ്ങള്, മനസ്സ്, വികാരം, അങ്ങനെയുള്ള എല്ലാം ഉൾപ്പെടുന്നതാണ് ക്ഷേത്രം എന്നുള്ള കൺസെപ്റ്റ് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോ ജ്ഞാതാവ്, ഈ ക്ഷേത്രജ്ഞനാണ് ആ ശരീരത്തെക്കുറിച്ച്, ആ ക്ഷേത്രത്തെക്കുറിച്ച് അറിയുന്ന ആള്. അപ്പൊ അറിയുന്ന ആള് ജ്ഞാതാവ് അല്ലെ. അപ്പോ അത് സർവജ്ഞാതാവുണ്ട്. പിന്നെ സർവജ്ഞാതാവാണ് പരമാത്മാവ്. നമുക്കിപ്പോ നമ്മുടെ ബോഡിയെ കുറിച്ച്, നമ്മുടെ ശരീരത്തെ കുറിച്ചിട്ട് മാത്രമാണ് നമ്മുടെ ആത്മാവിനെ അറിയുള്ളൂ.
പക്ഷേ പരമാത്മാവിനോ ഈ ലോകത്തുള്ള ഏതെല്ലാം തരം ജീവികളുണ്ടോ അവരുടെ എല്ലാം ശരീരത്തെ കുറിച്ചിട്ട് ഭഗവാൻ അറിയാൻ പറ്റും. ഇപ്പോ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ കൈ നമ്മള് രാവിലെ പാവയ്ക്ക നുറുക്കുമ്പോ കൈ മുറിഞ്ഞു കത്തി കൊണ്ടിട്ട്. അപ്പൊ ആർക്കാ വേദന എടുക്കുക? നമുക്ക് മാത്രമാണ് അല്ലെ? അടുത്ത് നിൽക്കണവർക്കൊന്നും വേദന അറിയില്ല, നമുക്ക് മാത്രമേ അറിയുള്ളൂ നമ്മളുടെ ബോഡിയുടെ കാര്യങ്ങള്. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാന് അപ്പൊ ഭഗവാനെ അതുകൊണ്ടാണ് സർവജ്ഞാതാവാണ് ഭഗവാൻ. എല്ലാവരെ കുറിച്ചും പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ എല്ലാമേ അറിയാം അല്ലെ? നമ്മൾ മുമ്പും പറഞ്ഞതാണ്. ഹരേ കൃഷ്ണ. അപ്പോ ഇവിടെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. ചോദ്യം ഉത്തരം കൂടിയിട്ട് പെട്ടെന്ന് നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഒന്നാമത്തെ ചോദ്യം പ്രകൃതി എന്നായിരുന്നു. പ്രകൃതിയുടെ ഉത്തരം ഭൗതിക പ്രകൃതി എന്ന് തന്നെയാണ്. പുരുഷൻ എന്ന് പറഞ്ഞാൽ ആസ്വാദകനാണ്, എൻജോയർ. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ശരീരമാണ്. ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാലോ പരമാത്മാവാണ്. സർവശരീരങ്ങളെയും അറിയുന്ന ആള് പരമാത്മാവ്. ജ്ഞാനം എന്ന് പറഞ്ഞാലോ ക്ഷേത്രവും ക്ഷേത്രജ്ഞനെയും മനസ്സിലാക്കുന്നത്, അതാണ് ജ്ഞാനം. അതറിഞ്ഞാൽ പിന്നെ വേറൊന്നും അറിയണ്ട. ജ്ഞേയം എന്ന് പറഞ്ഞാൽ അറിയേണ്ടതാണ്. അപ്പൊ അത് പരമാത്മാവിനെ കുറിച്ചാണ് നമുക്ക് അറിയാനുള്ളത് അല്ലെ? അതാണ് പരമാത്മാവാണ് ജ്ഞേയം. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ചോദ്യം ഏതാണ്, ഉത്തരം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഇത് പ്രകാരം പറഞ്ഞു. ഇനി 2 മുതൽ 7 വരെ, 3 മുതൽ 7 വരെ ഉള്ള ശ്ലോകങ്ങള്. 3. ക്ഷേത്രജ്ഞം ചാഭിമാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോർജ്ഞാനം യത്തജ്ഞാനം മതം മമ. ഹേ ഭാരതവംശജ, സർവശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഭഗവാൻ പറയാണ് എല്ലാ ക്ഷേത്രങ്ങളിലും പരമാത്മാവായിട്ട് കുടികൊള്ളുന്നുണ്ട് എന്ന് പറഞ്ഞു. അതും ഞാൻ തന്നെയാണെന്ന് നീ അറിയൂ. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഈ ശരീരമാണ് ക്ഷേത്രം അല്ലെ? അതിനകത്ത് ക്ഷേത്രജ്ഞനുണ്ട്. രണ്ടിനെയും കുറിച്ചുള്ള അറിവ് ജ്ഞാനമാണ്. ഇതാണ് എൻ്റെ അഭിപ്രായം. ഭഗവാന്റെ അഭിപ്രായത്തിന് പിന്നെ തെറ്റുവരാൻ സാധ്യതയില്ലല്ലോ. അപ്പൊ നമ്മളത് വിശ്വസിച്ചു. ഇപ്പൊ ഇവിടെ പിക്ചറിൽ നോക്കൂ, ഒരാളുടെ ഉള്ളില് 2 പേരുണ്ട് അല്ലെ? പരമാത്മാവും ഉണ്ട്, ആത്മാവും ഉണ്ട്. കണ്ടോ? 2 പേര് ഉണ്ട്. ഒരു പൗരന് തൻ്റെതായ ഭൂമിയെ കുറിച്ച് മാത്രം അറിയാം. ഒരു രാജാവിനാകട്ടെ സ്വന്തം അരവനെ പറ്റി മാത്രമല്ല ഓരോ പൗരന്മാരുടെയും വസ്തുവകകളെ പറ്റിയും അറിവുണ്ട്. ഇപ്പൊ രാജ്യത്ത് രാജാവുണ്ട് അല്ലെ? എല്ലാ ഭൂമികളെ പറ്റിയിട്ടും അറിയാൻ പറ്റും രാജാവിന്. പക്ഷെ നമ്മൾക്കോ നമ്മളുടെ കൈവശത്തിലുള്ള ഭൂമിയുടെ മാത്രം വേറെബൌട്ട്സ് നമുക്ക് അറിയുള്ളൂ അല്ലെ? ഒരാൾക്ക് തൻ്റെതായ ശരീരത്തിൽ ഉടമാവകാശമുണ്ട്. എന്നാൽ സർവ്വശരീരങ്ങളുടെയും ഉടമസ്ഥൻ ഭഗവാൻ മാത്രമാണ്. നമ്മൾക്ക് ചെറിയൊരു കൈവശാവകാശം ഉണ്ട് അല്ലെ നമ്മുടെ ശരീരത്തില്. ഭഗവാനാണ് എല്ലാ ശരീരങ്ങളുടെയും ഉടമസ്ഥൻ. ഈ ലോകത്തുള്ള എല്ലാ ടൈപ്പ് ശരീരങ്ങള്. മൗലികമായി രാജ്യാവകാശം രാജാവിൻ്റെതാണ്. പ്രജകൾ രണ്ടാമതായേ ഉടമകളാകുന്നുള്ളൂ. രാജ്യത്തുള്ള ഭൂമി വകകളുടെ ഒക്കെ അവകാശം ആക്ച്വലി ആരുടേതാണ്? രാജാവിൻ്റെതാണ്. പ്രധാനമായിട്ട് രാജാവിന്റെ അവകാശം തന്നെയാണ്. പ്രജകളോ കൈവശാവകാശം അല്ലെ? കുറച്ചു നാള് ജീവിച്ചു മരിച്ചു പോകുന്നവര് കൈവശാവകാശം വെക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോ അവര് പ്രജകൾ രണ്ടാമതായ ഉടമകളാകുന്നുള്ളൂ. അതുപോലെ ഭഗവാനാണ് സർവ്വശരീരങ്ങൾക്കും സർവാധികാരി. എല്ലാ ശരീരങ്ങളുടെയും എല്ലാ പ്രവർത്തനങ്ങളും എല്ലാം നിയന്ത്രിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. ഭഗവാനാണ് എല്ലാത്തിൻ്റെയും അധികാരി. ഇനി എന്താണ്? ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ പറയണത്. 2 ക്ഷേത്രജ്ഞന്മാരുണ്ട് അല്ലെ? സ്വക്ഷേത്രജ്ഞനുണ്ട്, സർവക്ഷേത്രജ്ഞനായിട്ടുള്ള പരമാത്മാവും ഉണ്ട്. അപ്പോ അത് തമ്മിൽ എന്താ വ്യത്യാസം എന്ന് ഇവിടെ നോക്കാം. ജീവാത്മാവ് ജീവസത്തുക്കളാണ്. ജീവാത്മാവ് ഇവിടെയോ പരമാത്മാവോ പരിപാലകനായ ദൈവം പരമാത്മാവ് എന്നറിയപ്പെടുന്നു. ജീവാത്മാവ് അണുവാണ്, ചെറുതാണ്. നമുക്കറിയാം ആത്മാവിന്റെ വലിപ്പം മുടിയുടെ തുമ്പിന്റെ 10,000-ൽ ഒരംശം. എന്നാൽ പരമാത്മാവോ അനന്തമാണ്, വിഭുവാണ്. ജീവാത്മാ സ്വന്തം ശരീരത്തെ അറിയുന്നവനാണ്. വ്യക്തിഗതനായ ശരീരജ്ഞാതാവാണ്. വ്യക്തിഗത ആയിട്ടുള്ള
സ്വന്തം ശരീരത്തെ മാത്രം അറിയും ജീവാത്മാവ്. എന്നാൽ പരമാത്മാവോ എല്ലാവരെയും എല്ലാറ്റിനെയും അറിയുന്നവൻ, പരമജ്ഞാതാവ്. ജീവാത്മാവ് രണ്ടാമതായേ ഉടമകളാകുന്നുള്ളൂ. ജീവാത്മാവ് അല്ലെ, സാമ്യം ഉദാഹരണം കൊടുത്തേക്കുന്നത് ഒരു പൗരന് തൻ്റെതായ ഭൂമിയെ കുറിച്ച് മാത്രമാണ് അറിയാം. പരമാത്മാവിന്റെ കാര്യത്തിലോ ഭഗവാനാണ് സർവ ശരീരങ്ങൾക്കും സർവാധികാരി. സാമ്യമോ മൗലികമായി രാജ്യാവകാശം രാജാവിൻ്റെതാണ്. ജീവാത്മാവ് രണ്ടാമതേ ഇന്ദ്രിയങ്ങളുടെ നിയന്താക്കളാകുന്നുള്ളൂ. സാമ്യം പൗരന്മാർ രണ്ടാമതേ പ്രവർത്തനങ്ങളുടെ നിയന്താക്കളാകുന്നുള്ളൂ. ഇനി ഭഗവാനാണ് ഇന്ദ്രിയങ്ങളുടെ യഥാർത്ഥ നിയന്താവ്. സാമ്യം സർവ പ്രവർത്തനങ്ങളും മൗലികമായി രാജാവിന്റെ നിയന്ത്രണത്തിൽ നടക്കുന്നു. ഇനി ജീവാത്മാവ് പിഴ പറ്റാവുന്നവനാണ്, എന്നാൽ പരമാത്മാവിന് ഒരിക്കലും പിഴ പറ്റുന്നില്ല. ജീവാത്മാവ് സ്നേഹമുള്ള ഒരു സേവകൻ മാത്രാണ്. പരമാത്മാവ് എന്നേക്കും സ്നേഹിക്കുന്ന ഒരു യജമാനൻ അല്ലെ, ഭക്തവത്സലൻ. പിന്നെ ജീവാത്മാവ് അസംഖ്യമായ ജീവസത്തകളുണ്ട്. എന്നാലോ സർവ്വജീവസത്തയുടെ ഹൃദയത്തിലും അണുവിൽ കൂടി പരമാത്മാവ് കുടികൊള്ളുന്നുവെങ്കിലും ഒരു പരമാത്മാവ് മാത്രമേ ഉള്ളൂ. സൂര്യൻ ഒന്നേ ഉള്ളൂ. അതുപോലെ പരമാത്മാവ് ഒന്ന് മാത്രാണ്. സകല ശരീരങ്ങളിലും കുടികൊള്ളുന്നുണ്ട് എന്ന് പറയുമ്പോൾ ആ പരമാത്മാവിനെ ഇങ്ങനെ കഷ്ണം കഷ്ണാക്കി തുണ്ട് തുണ്ടാക്കിയിട്ടാണോ അങ്ങനെ ചെയ്യുന്നത്? അല്ല. അപ്പോ എന്താണ് നമ്മള് ഈശോപനിഷത്തിലെ ധ്യാന മന്ത്രം ഓർത്താൽ നല്ലതാ. പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ എന്നാണ്. ഇപ്പൊ ഭഗവാൻ സമ്പൂർണനാണ് എല്ലാ തരത്തിലും. അപ്പൊ ഒരു സമ്പൂർണൻ ആയിട്ടുള്ള ആ ഭഗവാനിൽ നിന്ന് എത്ര പൂർണ്ണങ്ങൾ വന്നാലും അത് അവിടെ സമ്പൂർണനായി തന്നെ നിലകൊള്ളുന്നു എന്നാണ് ഈശാവാസ്യ ഉപനിഷത്തിലെ ധ്യാന മന്ത്രത്തിൽ കൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ അതാണ് ഭഗവാന്റെ അചിന്ത്യ വൈഭവം എന്ന് പറയുന്നത്. ആ പരിപൂർണനായിട്ടുള്ള ഭഗവാനിൽ നിന്ന് കോടാനുകോടി ബില്യൺസ് ആൻഡ് ബില്യൺസ് ഓഫ് ജീവാത്മാക്കൾ വന്നാലും അല്ലെ, അതിൽ ആ പരിപൂർണതയ്ക്ക് ഒരു വ്യയവും സംഭവിക്കുന്നില്ല. അവ്യയനാണ് ഭഗവാൻ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഹരേ കൃഷ്ണ. എന്താണ് ക്ഷേത്രം എന്നാണ് 4ാമത്തെ ശ്ലോകം പറയുന്നത്. തത് ക്ഷേത്രം യദ്ചയാദൃച്ഛ യദ്വികാരി യദശ്ചയത് സജയോ യത് പ്രഭാവശ്ച തത്സമാസേന മേ ശൃണു. ഈ കർമ്മക്ഷേത്രം, അതിന്റെ ഘടന, അതിന് നേരിടുന്ന മാറ്റങ്ങൾ, അതിന്റെ ഉത്ഭവകാലം, കർമ്മക്ഷേത്രങ്ങളുടെ ജ്ഞാതാവ്, ജ്ഞാതാവിന്റെ സ്വാധീനത, ഇവയെക്കുറിച്ചെല്ലാം ഞാൻ സംക്ഷിപ്തമായി പറഞ്ഞു തരാം. ദയവായി കേൾക്കൂ. എന്താ ചെറുതായി പറഞ്ഞു തരാന്ന് പറയണത്? നോക്ക, വിശദീകരിച്ച് എന്ത് പറയണില്ല അല്ലെ. അപ്പൊ ഏതൊക്കെ പറയും ഭഗവാൻ? കർമ്മക്ഷേത്രം ആയിട്ടുള്ള ശരീരത്തെ കുറിച്ച്, അതിന്റെ ഘടനയെ കുറിച്ചിട്ട്, അതിനെ നേരിടുന്ന മാറ്റങ്ങള്, അതിന്റെ ഉദ്ഭവകാലം, കർമ്മക്ഷേത്രങ്ങളുടെ ജ്ഞാതാവ്, കർമ്മക്ഷേത്രങ്ങളെ അറിയുന്നതാരാണ്, ജ്ഞാതാവിന്റെ സ്വാധീനത, ഇവയെക്കുറിച്ചെല്ലാം പറഞ്ഞു തരാം. ദയവായി കേട്ടോളൂ. ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ വിവരണങ്ങളിൽ നിന്ന് നേരിട്ട് പഠിക്കുന്നത് കൊണ്ട് ഈ അറിവെല്ലാം നേടാവുന്നതാണ്. ഒന്ന് ഓർക്കണം. സർവശരീരങ്ങളിലും വാഴുന്ന പരമദിവ്യോത്തമ പുരുഷനും വ്യക്തിഗത ജീവാത്മാവും ഒന്നാണെന്ന് തെറ്റിദ്ധരിക്കാതിരിക്കാൻ ശ്രമിക്കണം. പ്രബലമായതിനെയും ദുർബലമായതിനെയും തുല്യമെന്ന് കരുതുന്നത് പോലെയാണ് അത്. ഇപ്പൊ നമ്മള് പറയാണ് സർവശരീരങ്ങളിലും വാഴുന്ന പരമദിവ്യോത്തമ പുരുഷനുണ്ട്, അതുപോലെ വ്യക്തിഗത ജീവാത്മാവുമുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് തന്നെയല്ലേ എന്ന് അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെടരുത് എന്ന് പറയാണ്. പ്രബലമായതാണ് പരമാത്മാവ്, ദുർബലമായത് ജീവാത്മാവ്. അപ്പൊ രണ്ടിനെയും തുല്യം എന്ന് കരുതുന്നത് പോലെയല്ലേ, അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ് എന്നാണ് ഇവിടെ പറയുന്നത്. എന്തുകൊണ്ടാണ് സംക്ഷേപിച്ചു പറയാമെന്ന് പറഞ്ഞത്? 5ാമത്തെ ശ്ലോകം. ഋഷിഭിർബഹുധാ ഗീതം ഛന്ദോഭിർവിവിധൈ പൃഥക് ബ്രഹ്മസൂത്രപദൈശ്ചൈവ ഹേതുമദ്ഭിർവിനിശ്ചിതൈ. പറയാണ്, പ്രവർത്തന മേഖലയെയും അതിന്റെ ജ്ഞാതാവിനെയും കുറിച്ചുള്ള അജ്ഞാനം വിവിധ വൈദിക കൃതികളിലൂടെ ഋഷീശ്വരന്മാർ നൽകിയിട്ടുണ്ട്. പറയാണ്, ഈ കർമ്മമണ്ഡലങ്ങളെ അല്ലെ, പ്രവർത്തനം ഓരോരുത്തർക്കും ഉണ്ട് ഓരോ മേഖല. അതിന്റെ ജ്ഞാതാവിനെ കുറിച്ച്, അതിനെ കുറിച്ച് അറിയണതിനെ കുറിച്ചിട്ട്, അതായത് കർമ്മക്ഷേത്രത്തെ കുറിച്ചിട്ടും
അതിന്റെ ആ ക്ഷേത്രജ്ഞനെ കുറിച്ചും ഉള്ള ജ്ഞാനം വിവിധ വൈദിക കൃതികളിലൂടെ ഋഷീശ്വരന്മാർ നൽകിയിട്ടുണ്ട്. പ്രത്യേകമായിട്ട് പറയുകയാണെങ്കിൽ വേദാന്ത സൂത്രത്തിലെ കാര്യകാരണ സഹിതം അത് പറഞ്ഞിട്ടുണ്ട് എന്നാണ്. ഇപ്പൊ ഭഗവാൻ പറയാണ് അനവധി ഋഷിമാര് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ശാസ്ത്രങ്ങളില്. അപ്പൊ ഭഗവാൻ ഒന്നിന്റെയും ക്രെഡിറ്റ് വേണ്ട. ഭഗവാന്റെ ശ്വാസമാണ് വേദം, നമുക്കറിയാം അല്ലെ. ഭഗവാനിൽ നിന്നാണ് എല്ലാ അറിവും വന്നിട്ടുള്ളത്. ഇത് ശുശ്രൂമധീരാണാം എന്ന് ഉപനിഷത്തില് പലപ്പോഴും കാണാൻ പറ്റും. അതായത് ധീര ഋഷിമാര് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയണത്, അല്ലാണ്ട് ഞാൻ പറയുന്നു എന്ന് പറഞ്ഞിട്ടല്ല പറയുന്നത്. ഇപ്പോ ഭഗവാൻ 4-ാം ശ്ലോകത്തിൽ സംഗ്രഹിച്ച് പറയുന്നുണ്ട്, വേദാന്ത സൂത്രത്തില് വിശദമായി പറയുന്നുണ്ട് എന്നാണ്. ഇപ്പൊ പരാശര മുനി വ്യാസപിതാവ് പറഞ്ഞു, നാം എല്ലാം ആത്മീയര് തന്നെയാണ് അല്ലെ. ഭഗവാന്റെ അംശമായതുകൊണ്ട് നമ്മളും ആത്മീയമായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. ആ സ്ഫുലിംഗം എന്ന് വെച്ചാൽ സ്പിരിച്വൽ സ്പാർക്ക് ആണ്, നമ്മളും സ്പിരിച്വൽ ആണ്. നാം കർമ്മഫലം അനുസരിച്ച് ഉയർന്നതും അധമവുമായ പല പല ശരീരങ്ങൾ എടുക്കാണ് അല്ലെ. പന്നിയായിട്ടോ പൂച്ചയായിട്ടോ ആനയായിട്ടോ എന്താന്നറിയും, മരമായിട്ടോ പക്ഷിയായിട്ടോ എങ്ങനെ വേണമെങ്കിലും ആവാലെ. ജലജീവികളായിട്ട് ജനിക്കാം. അപ്പോ അജ്ഞാനത്താല് നമ്മൾ കരുതാണ് ഞാൻ മനുഷ്യൻ, പുരുഷൻ അല്ലെങ്കിൽ നായ, അങ്ങനെയൊക്കെ നമ്മൾ കരുതാണ്. അത് വെറും ആ ജീവാത്മാവിന്റെ ഒരു എന്താ പറയാ വസ്ത്രം മാത്രമാണ് അല്ലെ ഈ ഭൗതിക ശരീരം എന്നുള്ളത്. അപ്പോ യുക്തി വിചാരത്തോടെ സംശയലേശമന്യേ നിങ്ങളുടെ ഓരോ ചോദ്യത്തിനും ഉത്തരം ഋഷിമാർ തരുന്നുണ്ട് എന്നാണ് ഭഗവാൻ ഇതിലെ സൂചിപ്പിക്കുന്നത്. അല്ലാതെ ഭഗവാൻ പറയുന്നു എന്നുള്ളത് പോലെയല്ല ഭഗവാൻ പറയുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ സോളും സൂപ്പർ സോളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഈ ആത്മാവ് എന്ന് പറഞ്ഞാൽ അത് ത്രിഗുണ പ്രഭാവമുള്ളതാണ് അല്ലെ. ത്രിഗുണങ്ങൾക്ക് അധീനമാണ് ജീവാത്മാവ്. എന്നാൽ പരമാത്മാവോ ത്രിഗുണങ്ങൾക്ക് അതീതനാണ് അല്ലെ. അതൊക്കെയാണ് വ്യത്യാസം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഇവിടെ അവബോധ തലങ്ങള് ആണ് പറയണത്, സാക്ഷാത്കാര തലങ്ങൾ പറയാണ് ഇവിടെ. അതായത് ഏറ്റവും ചുവട്ടില് എന്താണ് കാണുന്നത്? അന്നമയം, പിന്നെ പ്രാണമയം, ജ്ഞാനമയം, വിജ്ഞാനമയം, ആനന്ദമയം. അപ്പോ ബ്രഹ്മ സാക്ഷാത്കാരത്തിന് ഇങ്ങനെ 5 ഘട്ടങ്ങളാണുള്ളത്. ഇവയെയാണ് ബ്രഹ്മപുച്ഛം എന്ന് പറയണത് എന്നാണ്. പെട്ടെന്ന് പറഞ്ഞാല് ഇത് മനസ്സിലാവില്ല. അതിനു വേണ്ടിയിട്ട് സിംപ്ലിഫൈ ചെയ്തിട്ടൊരു ഉദാഹരണത്തിലൂടെ പറയട്ടെ. ഇപ്പോ നമ്മള് വെറും ഈ അന്നമയം എന്നുള്ളത് ലോവർ ലെവലാണ്, നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഈ മൃഗങ്ങളുടെ അവബോധമാണ് ആ സ്റ്റേജില്. എന്ന് വെച്ചാല് ഒരു കുട്ടികൾ ജനിച്ച് കുറച്ച് കഴിയുമ്പോ അല്ലെ എന്ത് കിട്ടിയാലും അത് വായിലിടാൻ കഴിക്കാൻ വേണ്ടി ശ്രമിക്കും അല്ലെ. അന്നമയ കോശം ആ സ്റ്റേജിലാണ് അത്. പിന്നീട് കുറച്ചും കൂടി വലുതാ 2 വയസ്സ് 3 വയസ്സൊക്കെ ആവുമ്പോൾ അവബോധം കൂടി അല്ലെ. അപ്പൊ രണ്ടാമത്തെ തിരിച്ചറിവ്. അപ്പൊ പറയും ഞാൻ ഒരു ബോധവാനായ വ്യക്തി, മോന്റെ പേരെന്താ, കണ്ണൻ എന്നൊക്കെ പറയും അല്ലെ. അപ്പൊ അത്രയ്ക്കായി. അപ്പൊ ഞാൻ എന്റെ സുരക്ഷ നോക്കണം എന്നൊക്കെ കുറച്ചറിയാം അല്ലെ. ആരെങ്കിലും അടിക്കാൻ വരുമ്പോ കരയും, അമ്മ എന്ന് പറഞ്ഞിട്ട് സേഫ്റ്റിക്ക് വേണ്ടി അമ്മയുടെ അടുത്തേക്ക് ഓടും. അത്രയ്ക്കൊക്കെയുള്ള പ്രായമായി. അപ്പൊ പ്രാണമയം എന്ന് പറയാം. 3ാമത്തെ സ്റ്റേജ് ജ്ഞാനമയം എന്ന് പറയുമ്പോൾ ചിന്തിക്കാനൊക്കെ തുടങ്ങും ഓരോന്നിനെ കുറിച്ച്. നമ്മളിങ്ങനെ ഇപ്പൊ കഥയൊക്കെ പറയുമ്പോ കുട്ടി ചിന്തിച്ചു ഇരിക്കും അല്ലെ. അങ്ങനെ അനുഭവിച്ച അറിയും, അത് ഭാവനയിൽ കാണും. ഇപ്പൊ ജീവിതം കൊണ്ടുപോകാനുള്ള കഴിവുണ്ട്. ഇപ്പൊ ജീവന്റെ മൂല്യമൊക്കെ മനസ്സിലാക്കും പിന്നീട് കുറച്ചും കൂടെ വലുതാവുമ്പോ അല്ലെ. ജ്ഞാനമയം എന്ന് പറഞ്ഞാൽ ജീവന്റെ ആ മൂല്യം അറിയണു, മനുഷ്യ ജന്മത്തിന്റെ ആ എന്താ പറയാ ആ ലക്ഷ്യം അതൊക്കെ മനസ്സിലാക്കുന്നത് ജ്ഞാനമയം എന്നുള്ള സ്റ്റേജ്. ഇനി വിജ്ഞാനമയം എന്നെത്തുമ്പോഴോ ഞാൻ ശരീരമല്ല, ആത്മാവാണ്, ഞാൻ ഭഗവാന്റെ നിത്യദാസനാണ് എന്ന ഭാവമാണ് വിജ്ഞാനമയ കോശത്തിൽ എത്തുമ്പോൾ. ഇനിയോ ആനന്ദമയ കോശാണെങ്കിലോ ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനുമായി ചേരേണ്ടത് എങ്ങനെയാണ്? അത് ജീവാത്മാവിന്റെ കടമയാണ് ആ പ്യുവർ ഡിവോഷണൽ സർവീസ് എന്നുള്ളത് അല്ലെ. അതാണ് ആനന്ദമയ പരമാനന്ദാണ് അല്ലെ. ഭഗവാനെ ഒരിക്കലും അനുഭവിച്ചറിഞ്ഞാൽ ഉണ്ടാവുക. അപ്പൊ അതാണ് ഈ അവബോധ തലങ്ങളാണ് ഇത് പറയണത്. ബ്രഹ്മസാക്ഷാത്കാരത്തിന് ഇങ്ങനെ 5 ഘട്ടങ്ങളാണ് ഉള്ളത്. ഇവയാണ് ബ്രഹ്മപുച്ഛം എന്നറിയപ്പെടുന്നത്. അന്നമയം, പ്രാണമയം, ജ്ഞാനമയം, വിജ്ഞാനമയം, ആനന്ദമയം. ഇപ്പൊ ഇത് ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കിയാൽ മതി.
ഇനി ഭക്തിശാസ്ത്രയിൽ നമ്മൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. ഇനി ക്ഷേത്രം എങ്ങനെ ഉണ്ടായി, അതാ ഇവിടെ 6ഉം 7ഉം ശ്ലോകങ്ങള്. മഹാഭൂതാന്യഹങ്കാരോ ബുദ്ധിരവ്യക്തമേവ ച ഇന്ദ്രിയാണി ദശൈകം ച പഞ്ചചേന്ദ്രിയ ഗോചര ഇച്ഛാദ്വേഷ സുഖം ദുഃഖം സംഘാതശ്ചേതനാധൃതി ഏതത് ക്ഷേത്രം സമാസേന സവികാരമുദാഹൃതം. 5 മഹാഭൂതങ്ങള്, പഞ്ചമഹാഭൂതങ്ങള് എന്ന് പറയും. പിന്നെ മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ 24 ഘടകങ്ങളുടെ സമൂഹം ആണ് കർമ്മക്ഷേത്രം എന്ന് പറയുന്ന നമ്മളുടെ ഈ ശരീരം. 24 മൂലകങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. അപ്പൊ എന്തൊക്കെയാണത്? പഞ്ചമഹാഭൂതങ്ങളുണ്ട്. ഏതാ? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. പിന്നെ മിഥ്യാഹങ്കാരവും ബുദ്ധിയും പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങള്, പ്രകൃതി ഗുണങ്ങള്, അതൊക്കെ. പിന്നെ ജ്ഞാനേന്ദ്രിയങ്ങള്, ഏതാ? കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. പിന്നെ കർമ്മേന്ദ്രിയങ്ങൾ 5, ഏതാ? ശബ്ദം, കാലുകൾ, കൈകൾ, ഗുദം, ഉത്പാദനേന്ദ്രിയം. പിന്നെ അന്തരേന്ദ്രിയമായിട്ടുള്ള മനസ്സ്. പിന്നെയോ ഇന്ദ്രിയ വിഷയങ്ങൾ 5, ഗന്ധം, രൂപം, രസം, സ്പർശം, ശബ്ദം. അങ്ങനെ ഇതെല്ലാം കൂടുന്നതാണ് ഈ കർമ്മക്ഷേത്രം. കൃഷ്ണൻ ഉത്തരം നൽകുന്നു. ജ്ഞാനത്തിന്റെ പ്രക്രിയയും മോക്ഷവും 8 മുതൽ 12 വരെ ശ്ലോകങ്ങള് ഒന്നിച്ചാണ് ഉള്ളത്. അപ്പൊ ക്ഷേത്രജ്ഞൻ ആരെന്നറിയാൻ നമ്മുടെ മനസ്സിനെ ഒരുക്കണം, അല്ലെ? നമ്മൾ കുറച്ച് സദ്ഗുണങ്ങള് ഒക്കെ ഉണ്ടാക്കി ഒക്കെ വെക്കണം. അമാനിത്വം, അധംബിത്വം, അഹിംസ, ക്ഷാന്തിരാർജവം, ആചാര്യോപാസനം, ശൗചം, സ്ഥൈര്യം, ആത്മവിനിഗ്രഹം, ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം, മനഹങ്കാര ഏവ ച, ജന്മ മൃത്യുജരാ വ്യാധി ദുഃഖദോഷാനുദർശനം, അസക്തിരനഭിഷ്വംഗ പുത്രദാരഗൃഹാദിഷു, നിത്യം ച സമചിത്തത്വമിഷ്ടാനിഷ്ടോപപത്തിഷു, മയി ചാനന്യയോഗേന ഭക്തിനവ്യഭിചാരിണി, വിവിക്തദേശസേവിത്വമരതിർജനസംസദി, അധ്യാത്മജ്ഞാന നിത്യത്വം തത്വജ്ഞാനാർത്ഥദർശനം, ഏതജ്ഞാനമിതി പ്രോക്തമജ്ഞാനം യതതോന്യഥാ. കൃഷ്ണ പറയാണ്, വിനയം, ഗർവമില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യാഹങ്കാരം ഇല്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മതയെ കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യാഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ടു നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യമറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിക്കൽ എന്നിവ എല്ലാം ജ്ഞാനമാണെന്നും ഇവയല്ലാതെയുള്ളവ എല്ലാം അജ്ഞാനമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പോ ജ്ഞാനത്തിന്റെ ലക്ഷണങ്ങള്, അല്ലെ? അതൊക്കെ നമ്മളിൽ ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അത് വളർത്തിയെടുക്കാൻ ശ്രമിക്കുക തന്നെ വേണം. അപ്പൊ ഇവിടെ പറയാ ഡീറ്റെയിൽ ആയിട്ട്. അഹിംസ, നമുക്ക് അമാനിത്വം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വിനയാണ്, വിനയം. അപ്പൊ മറ്റുള്ളവരെ തന്നെ ബഹുമാനിക്കണം എന്ന ദുർമോഹം ഒന്നുമില്ല, അല്ലെ? ആരും എന്നെ സ്തുതിച്ച് പറയണമെന്നോ ഒന്നും ആഗ്രഹമില്ല. ഗർവില്ലായ്മ, അദംഭിത്വം എന്ന് പറഞ്ഞാൽ ഗർവില്ലാതിരിക്കുക എന്നാണ്. ഈ ശരീരമല്ല താനെന്ന് ബോധ്യപ്പെട്ട പൂർണ്ണജ്ഞാനിയായ ഒരാൾക്ക് മാനാപമാനങ്ങൾ പ്രശ്നമാകുന്നില്ല, അല്ലെ? നമ്മൾ ഈ ശരീരം അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അഭിമാനം ഒന്നും നോക്കേണ്ട കാര്യമില്ല. അഹിംസ എന്ന് പറഞ്ഞാൽ ജനങ്ങളെ ആധ്യാത്മിക ബോധത്തിലേക്ക് ഉയർത്താൻ ശ്രമിക്കാത്തവരെ ഹിംസ നിരതരെന്ന് തന്നെ കരുതാം എന്ന്. അപ്പൊ നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ശാസ്ത്രജ്ഞാനം നമ്മൾ നേടിക്കഴിഞ്ഞാല് മറ്റുള്ളവരെയും കൂടി അങ്ങനെ കൈപിടിച്ച് ഉയർത്താൻ നമ്മൾ സഹായിക്കണം. ക്ഷാന്തി എന്ന് പറഞ്ഞ ക്ഷമ, തന്നെ മറ്റുള്ളവർ പുച്ഛിക്കുന്നതും അപമാനിക്കുന്നതുമെല്ലാം പൊറുക്കാൻ പരിശീലിക്കണം. അതാണ് ക്ഷമ. നമുക്കറിയാം. ലാളിത്യം, ആർജവം, അല്ലെ? സ്ട്രെയിറ്റ് ഫോർവേഡ് ആവുക.
ശത്രുവിനോട് പോലും ആർജവത്തോടെ തുറന്നു പറയാനുള്ള കഴിവ്. ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കലാണ് ആചാര്യോപാസനം പറഞ്ഞ. അത് ഒഴിച്ചുകൂടാനാവാത്തതാണ് അല്ലെ. ശുചിത്വം, കുളി ബാഹ്യമായിട്ട് ശുചിയാവാൻ, ജപം ആഭ്യന്തരമായിട്ട് ശുചിയാവാൻ, സ്ഥിരത, സ്ഥൈര്യം, ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറാനുള്ള ദൃഢനിശ്ചയം ഉണ്ടാവണം. ആത്മസംയമം, ആത്മവിനിഗ്രഹ എന്നാണ് സംസ്കൃതത്തില്. അപ്പൊ ആധ്യാത്മിക പുരോഗതിക്ക് ദോഷകരമായ ഒന്നും അംഗീകരിക്കാതിരിക്കുക, ഇന്ദ്രിയ നിയന്ത്രണമൊക്കെ സാധിക്കുക. ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം, ആവശ്യമില്ലാത്ത വാശിക്ക് നാം വഴങ്ങിപ്പോകരുത്. ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറുന്നതിനുള്ള കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്നതിനുതകുന്ന വിധത്തിൽ ശരീരത്തെ സജ്ജമാക്കി സൂക്ഷിക്കുന്നതിനു വേണ്ടി മാത്രം. മിഥ്യാഹങ്കാരമില്ലായ്മ, അനഹങ്കാര എന്ന് പറഞ്ഞാല് ഞാൻ ശരീരമോ മനസ്സോ ആണെന്ന് നിരസിക്കുക, ഞാൻ കൃഷ്ണന്റെ സേവകനാണ് എന്ന് മാത്രം തോന്നണം. പിന്നേതാ, മിഥ്യാഹങ്കാരമില്ലായ്മ, ഞാൻ ശരീരമോ മനസ്സോ ആണെന്ന് നിരസിക്കുക, ഞാൻ കൃഷ്ണന്റെ സേവകനാണെന്ന് അംഗീകരിക്കുക. പിന്നെ ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം. ഇവിടെ ശരിയായ ഉറവിടത്തിൽ നിന്ന് ഇവയെക്കുറിച്ച് പതിവായി കേൾക്കുക. വൈരാഗ്യം എന്ന് പറഞ്ഞാല് അനാസക്തിയാണ്. ആസക്തി ഉണ്ടാവരുത് ഒന്നിലും. കൃഷ്ണനു വേണ്ടി എല്ലാം ത്യജിക്കാൻ തയ്യാറാവുക. മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി. പുത്ര അനഭിഷ്വംഗ പുത്രധാരഗൃഹാദിഷു എന്നാണ്. ഇപ്പൊ കൃഷ്ണാവബോധത്തോടെ ചെയ്യാൻ കഴിയുമെങ്കിൽ അത് പരിശീലിക്കണം. എന്നാൽ കൃഷ്ണാവബോധത്തിന് അനുകൂലമല്ലെങ്കിൽ ത്യജിക്കാൻ നമുക്ക് സാധിക്കണം. സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, നിത്യം ച സമചിത്തത്വം ഇഷ്ടാനിഷ്ടോപപത്തിഷു എന്ന് പറഞ്ഞാല് ഭൗതിക നേട്ടത്തിലോ നഷ്ടത്തിലോ ആഹ്ലാദിക്കുകയോ വിഷമിക്കുകയോ ചെയ്യരുത്. അതൊക്കെ ഭഗവത്ഗീതയിൽ നമ്മൾ മുമ്പും പഠിച്ച തന്നെ. ഭഗവാനിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, അനന്യഭക്തി ഉണ്ടാവണം. നവഭക്തിയിൽ ഏർപ്പെടേണ്ടതിനെ പറയാണ്. ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ഭൗതികവാദികളുമായി ഇടപഴകാൻ ആഗ്രഹിക്കുന്നില്ല, ഭക്തരുടെ കൂട്ടായ്മയിൽ ജീവിക്കുന്നു അല്ലെ. ഏകാന്ത സ്ഥലം എന്ന് പറഞ്ഞാൽ സജ്ജനങ്ങളുള്ള സ്ഥലത്ത് പോകാം, ദുർജനങ്ങളാണ് ഒഴിവാക്കുക. ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ എന്ന് പറഞ്ഞാൽ മുകളിലേതുപോലെ തന്നെ അല്ലെ, ഒഴിഞ്ഞു നിൽക്കുക ആൾക്കൂട്ടത്തിൽ നിന്ന്. ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ. പിന്നെയോ ആധ്യാത്മജ്ഞാനം അല്ലെ. ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം ആധ്യാത്മിക വിദ്യയിലൂടെയാണ് അല്ലെ. അറിവില്ലായ്മ കൊണ്ടാണ് നമ്മൾ ഈ ഭൗതികതയിൽ വീണ്ടും വീണ്ടും ജനിച്ചു മരിച്ച് നിൽക്കേണ്ടി വരണത്. തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കല്, ഉപയോഗശൂന്യമായ ഗവേഷണങ്ങളും തത്വശാസ്ത്ര വിഷയങ്ങളും എല്ലാം നിരസിക്കുക എന്നുള്ളതാണ്. കൃഷ്ണ. അപ്പോ സദ്ഗുണങ്ങൾ പറഞ്ഞു. ഒരു ക്ഷേത്രജ്ഞന് ഉണ്ടായിരിക്കേണ്ട ജ്ഞാന ലക്ഷണങ്ങള് അതൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ ഈ ജ്ഞാനത്തിന്റെ ലക്ഷണങ്ങള് നമ്മളിൽ ഇല്ല വിചാരിച്ചാലോ അതൊക്കെ നമ്മൾ വളർത്തിയെടുക്കുക. ഈ ഗുണങ്ങൾ വളർത്തിയെടുക്കലാണ് ഭഗവത്ഗീത 11:8 മുതൽ 12 വരെ പരാമർശിച്ചിരിക്കുന്നത്. അറിവ് നേടുന്നതിനുള്ള യഥാർത്ഥ രീതി. ഈ അറിവുകൾക്ക് അപ്പുറം ഊഹിക്കപ്പെടുന്നത് എന്തും അജ്ഞതയാണ്. ഇപ്പൊ ഭഗവത്ഗീതയിലൂടെ തരുന്ന അറിവുണ്ടല്ലോ, അതിന്റെ അപ്പുറത്ത് വേറൊരു അറിവുണ്ട് എന്ന് കരുതുന്നത് തന്നെ അജ്ഞതയാണ് എന്ന് ഭഗവാൻ ക്ഷേത്രജ്ഞനെ കുറിച്ചുള്ള വിവരണം നൽകുകയാണ് 13-ാമത്തെ ശ്ലോകം. ജ്ഞേയം യത്തത് പ്രവക്ഷ്യാമി യജ്ഞാത്വാമൃതമശ്നുതേ അനാദിമത് പരം ബ്രഹ്മ സദുച്യതേ. ഏതൊന്നിന്റെ അറിവ് സനാതനമായതിനെ ആസ്വദിക്കുന്നതിനു ഉതകുമോ? ജ്ഞേയമായ അതിനെ പറ്റി ഞാൻ വിവരിച്ചു തരാം. അനാദിയും എന്നെ ആശ്രയിച്ചുള്ളതുമാണ് ബ്രഹ്മം. ഭൗതിക ലോകത്തിലെ കാര്യകാരണങ്ങൾക്ക് അതീതമാണ് അത്. ക്ഷേത്ര ഓരോ അണുവിലും ഭഗവത് ചൈതന്യം ഉണ്ട് അല്ലെ.
നമ്മളെ കെയർ ചെയ്യാൻ ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്. നമ്മുടെ ഓരോ ചലനവും നിരീക്ഷിച്ചുകൊണ്ട് ഭഗവാൻ നമ്മുടെയൊക്കെ കൂടെ തന്നെ ഉണ്ട്. സുരക്ഷിതത്വമുണ്ട് എന്ന് നമുക്ക് എപ്പോഴും ഉറപ്പാക്കണം. നമ്മൾ ഉറപ്പാണ്. മുൻകൂട്ടി അല്ല, ഭഗവാൻ എല്ലായിടത്തും ഉണ്ട് എന്നാണ് 14ാമത്തെ ശ്ലോകം പറയണത്. സർവദ പാണിപാദം തത് സർവദോക്ഷി ശിരോമുഖം സർവദ ശ്രുതിമല്ലോകേ സർവമാവൃത്യ തിഷ്ഠതി. എന്താ പറയണത്? കൈകാലുകളും തലകളും മുഖങ്ങളും നേത്രങ്ങളും ചെവികളും എല്ലായിടത്തും വ്യാപിപ്പിച്ചുകൊണ്ട് പരമാത്മാവ് സർവവ്യാപിയായി സ്ഥിതി ചെയ്യുന്നു. പരമാത്മാവിന് എത്രയല്ലേ കൈയും കാലും മുഖങ്ങളും നേത്രങ്ങളും ചെവിയും ഒക്കെ എണ്ണിയാൽ ഒടുങ്ങാത്തത്രയ്ക്കുണ്ട്. അപ്പോ ഭഗവാൻ എല്ലായിടും നിറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. എണ്ണമറ്റ രശ്മികൾ പ്രസരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന സൂര്യനെ പോലെയാണ് പരമാത്മാവ് അഥവാ പരമദിവ്യോത്തമ പുരുഷൻ. സർവവ്യാപ്തമായ രൂപത്തിൽ അദ്ദേഹം നിലകൊള്ളുന്നു. അല്ലെ, ആ സർവത്ര വ്യാപിച്ചു നിൽക്കണ ആ രൂപത്തിലാണ് ഭഗവാൻ നിലകൊള്ളുന്നത്. അല്ലാതെ സൂര്യനെ പോലെ, അല്ലാതെ നമ്മളെ പോലെ അല്ല എന്നാണ് പറയണത് അവിടെ. എണ്ണമറ്റ രശ്മികൾ പ്രസരിപ്പിച്ച സൂര്യനെ പോലെ ആണ് പരമാത്മാവുള്ളത്. പരമാത്മാവ് സർവവ്യാപിയാണ്. ഈ വ്യക്തിഗത ജീവാത്മാവിന് എല്ലായിടത്തും പോവാൻ കണ്ണുകളോ കാലുകളോ ഒന്നും കൂടുതലോ ഒന്നുമില്ല, അല്ലേ? സാധ്യമല്ല. അപ്പൊ ഭഗവാനെ നമ്മള് എന്നും കാണുന്നുണ്ട്. ഇപ്പോ നമ്മള് കയ്യോടെ നമ്മുടെ മുമ്പില് വന്നാലും നാലുപുറം നമ്മൾ ഓരോ രൂപത്തിൽ എപ്പോഴും നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ നമ്മൾ അത് റെക്കഗ്നൈസ് ചെയ്യാണ്ട് പോവാണ്. ഇപ്പൊ ഒരു പശുക്കുട്ടി ജനിക്കണത് അതിന്റെ കണ്ണുകളിൽ നോക്കിയാൽ നമുക്ക് ദൈന്യനായിട്ട് കിടക്കുന്ന പട്ടി അല്ലെങ്കിൽ ദരിദ്ര ബാലൻ അങ്ങനെ അവരിലേക്കൊക്കെ നമുക്ക് ഭഗവാനെ കണ്ടെത്താൻ സാധിക്കുകയാണെങ്കിൽ ഒരു ദിവസം നമുക്ക് സാക്ഷാത്തായിട്ട് ഭഗവാനെയും കാണാൻ സാധിക്കും. സർവഭൂത ദയാണ് ഏറ്റവും വേണ്ടത്, അല്ലെ? ആരും രക്ഷിക്കാനില്ലെങ്കിൽ അവരെ നമ്മൾ രക്ഷിക്കാൻ ശ്രമിക്കണം. 15ാമത്തെ ശ്ലോകം. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം ആസക്തം സർവഭൃച്ചൈവ നിർഗുണം ഗുണഭോക്തൃച. ഇപ്പൊ ഈ ലോകത്തിലെ ഭഗവാനെ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? സർവേന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടുത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നതെങ്കിലും അനാസക്തനും ത്രിഗുണാതീതനും അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. ഭഗവാൻ സർവ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം. ഭഗവാൻ ഇന്ദ്രിയങ്ങളൊന്നും ഇല്ല തന്നെ. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നതും അനാസക്തരാക്കുന്നതും ത്രിഗുണാതീതനും അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് ഭഗവാൻ എന്നുള്ളത്. പരമാത്മാവിന്റെ ഇന്ദ്രിയങ്ങൾ അഭൗതികങ്ങളാകയാൽ അവയെ നിർഗുണങ്ങൾ എന്ന് പറയുന്നു. നമ്മുടേതിന് നിർഗുണം എന്ന് പറയാൻ പറ്റില്ല എന്നാണ്. അപ്പൊ ഗുണങ്ങൾ എന്നാൽ ഭൗതിക ഗുണങ്ങൾ എന്നർത്ഥം. അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങൾക്ക് ഭൗതികതയുടെ ആവരണമില്ല. അത് നമ്മുടേതുപോലെയല്ല എന്ന് മനസ്സിലാക്കണം. അപ്പൊ നമ്മുടെ ഈ ക്ഷേത്രത്തിനുള്ളില് ക്ഷേത്രജ്ഞനുള്ളത് കൊണ്ടാണ് അല്ലെ ഈ ക്ഷേത്രം പ്രവർത്തിക്കുന്നത്. ആ ചൈതന്യമില്ലാതെ ഒന്നും പ്രവർത്തിക്കില്ല. എന്നാൽ ഒന്നിനോടും ശക്തമല്ല താനും. ബ്രഹ്മം എന്നതിലുണ്ടായി മറയണം എന്ന് പ്രപഞ്ച വസ്തു എന്നുള്ളതോ ഒരു സ്വരൂപം. ഈ സിനിമയിൽ ഇപ്പൊ കഥാപാത്രങ്ങൾ ഉണ്ടാവും. കഥാപാത്രത്തെ ഇഷ്ടമാണ് അല്ലെ? കഥ. അപ്പൊ കഥാപാത്രമാണ് സ്വഭാവമായിട്ടുള്ളത്. നടൻ ആരാ? സ്വരൂപമായിട്ടാണ് അവിടെ. അങ്ങനെ മനസ്സിലാക്കിയാല് ക്ഷേത്രജ്ഞൻ എന്തെന്നും നമുക്ക് എങ്ങനെ അനുഭവപ്പെടുന്നുവെന്നും 16ാമത്തെ ശ്ലോകം പറയാണ്. ബഹിരഞ്ജ അന്തശ്ച ഭൂതാനാമചരം ചരമേവ ച സൂക്ഷ്മത്വാ തദ്വിജ്ഞേയം ദൂരസ്ഥം ചാന്തികേ ച തത്. ഇപ്പൊ പരമതത്വം ചരങ്ങളും അചരങ്ങളുമായ എല്ലാ ജീവികളുടെ ഉള്ളിലും പുറത്തും കുടികൊള്ളുന്നു.
അതിസൂക്ഷ്മ ഭാവം മൂലം ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് അദ്ദേഹത്തെ കാണാനോ അറിയാനോ കഴിയില്ല. അതിവിദൂരസ്ഥനെങ്കിലും ഏവർക്കും സമീപസ്ഥനുമാണ് അദ്ദേഹം. ഇപ്പൊ ഭഗവാൻ എല്ലാവരുടെയും അകത്തും പുറത്തും ഉണ്ട് അല്ലെ? ബ്രഹ്മം അത് ചലിക്കുന്നുണ്ട്, എന്നാൽ ചലിക്കുന്നില്ല. ഇന്ദ്രിയങ്ങളാൽ അറിയാൻ സാധിക്കില്ല അല്ലെ? അനുഭവങ്ങളിലൂടെ ഉണ്ടെന്നറിയാം അല്ലെ? ഇനി ദൂരസ്ഥനാണ്, യഥാർത്ഥത്തിൽ അടുത്തുള്ളതുമാണ്. അങ്ങനെ പ്രകൃതി ഇവർക്ക് ലഭിച്ച എന്താ പറയാ, ഇപ്പൊ ഭഗവാനെ ഒരിക്കൽ നമുക്ക് അനുഭവത്തിൽ വന്നു ലഭിച്ചു എന്ന് വിചാരിക്കുക. അപ്പൊ ഇത്ര എളുപ്പമാണോ എന്ന് തോന്നും. കിട്ടാത്തവർക്ക് എന്താ തോന്നാ? വളരെ ദൂരെ എന്ന് തോന്നും. അതാണ്, അകത്തുമുണ്ട് പുറത്തുമുണ്ട്, അടുത്തുമാണ് ദൂരെയുമാണ് അല്ലെ? ഭക്തന്, ഉത്തമ ഭക്തന് ഭഗവാൻ വളരെ അടുത്തായിട്ട് തോന്നും. അല്ലാത്ത ആസുരിക സ്വഭാവികൾക്കോ ഭഗവാൻ വളരെ അകലെയാണ് എന്നാണ് തോന്നുക. കൃഷ്ണാവബോധ പരിശീലനത്താൽ ഇന്ദ്രിയ മനസ്സുകളെ പവിത്രീകരിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് മാത്രം നിരന്തരം ഭഗവത് ദർശനം സാധ്യമാവും. അപ്പോ കൃഷ്ണാവബോധത്താലെ ഭക്തിയുത സേവനങ്ങള് മാത്രം ചെയ്ത് ജീവിക്കുന്ന ഒരാൾക്ക് ഭഗവത് ദർശനം തന്നെ ഭഗവാൻ അരുളും. 17ാമത്തെ ശ്ലോകം. അവിഭക്തം ച ഭൂതേഷു വിഭക്തമിവ ച സ്ഥിതം ഭൂതഭദ്ര ച തജ്ഞേയം ഗ്രസിഷ്ണു പ്രഭവിഷ്ണു ച. പരമാത്മാവിനെ കുറിച്ച് പറയാണ്. ഓരോ ജീവിയിലും വെവ്വേറെ കാണപ്പെടുന്നുവെങ്കിലും പരമാത്മാവ് അവിഭാജ്യനാണ്, ഏകനായി സ്ഥിതി ചെയ്യുന്നു. ഭൂതജാലത്തെ നിലനിർത്തുന്നതോടൊപ്പം സംഹരിക്കുകയും സൃഷ്ടിക്കുകയും ചെയ്യും. എന്നാൽ അദ്ദേഹമാണ് എന്ന് മനസ്സിലാക്കണം. സൃഷ്ടിക്കുകയും സംഹരിക്കുകയും ഒക്കെ ചെയ്യുന്നത് ആരാ? ഭഗവാൻ തന്നെയാണ്. ഹരേ കൃഷ്ണ. ഉച്ചസ്ഥനാവുമ്പോൾ സൂര്യൻ നമ്മുടെ തലയ്ക്ക് മുകളിലാണെന്ന് പറയാറുണ്ട്. എന്നാൽ 5000 നാഴിക ദൂരം എല്ലാ ദിക്കിലേക്കും സഞ്ചരിച്ചാലും സൂര്യൻ എവിടെയെന്ന ചോദ്യത്തിന് ഉത്തരം ശിരസിന് മുകളിൽ തന്നെ എന്നായിരിക്കും എല്ലാവരുടെയും ഉത്തരം. സമഗ്രതയോടെ ഇരിക്കെ തന്നെ ശകലിതമായി തോന്നുന്നതിനെ വൈദിക സാഹിത്യം ഉദാഹരണമായി എടുത്തു കാട്ടുന്നുണ്ട്. സൂര്യൻ ഓരോ സ്ഥലത്തും അനേകം പേർക്ക് പ്രത്യക്ഷീഭവിക്കുന്നത് പോലെ ഒരു വിഷ്ണുവും തൻ്റെ വൈഭവത്താൽ പലതിനും പലയിടത്തും അസംഖ്യം പേർക്ക് പ്രത്യക്ഷനുമാവുന്നു. എന്താ പറയാ, ഏകദേശ ധാരണ തരികയാണ്. ഇപ്പൊ വേദാന്താണ് ഇത്. മനനം ചെയ്യുക, പിന്നെ നിധിധ്യാസം വേണം. പ്രപഞ്ച ഘടകത്തിന്റെ ആധാരത്തിനെ വരെ കണ്ടെത്തണം, അങ്ങനെ വിചാരം ചെയ്യണം. അങ്ങനെ ആ ക്ഷേത്രജ്ഞനെ നമ്മൾക്ക് അറിയാനും സാധിക്കും എന്നാണ് ഇവിടെ പറയണത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സിലാവുന്നുണ്ടോ കുറച്ചൊക്കെ ക്ഷേത്രജ്ഞനെ കുറിച്ചൊക്കെ? ഹരേ കൃഷ്ണ. എന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ അനന്തകോടി വൈഷ്ണവവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. हरे कृष्णा. മാതാജി 16ാമത്തെ ശ്ലോകം ഒന്ന് പറഞ്ഞല്ലോ. 16. ബഹിരന്തശ്ച ഭൂതാനാം അചരം ചരമേവ ച സൂക്ഷ്മത്വാത് തദവിജ്ഞേയം ദൂരസ്ഥം ച അന്തികേ ച തത് എന്നാണ്. അപ്പോ ഭഗവാൻ പുറത്തുമുണ്ട്, ബഹിരം അന്തരമുണ്ട്, ബാഹ്യമായിട്ടുമുണ്ട് ആന്തരികമായിട്ടുമുണ്ട്. ഭൂതാനാം അചരം ചരം, സർവഭൂതങ്ങളിലും ചരങ്ങളായവയിലുമുണ്ട് അചരങ്ങളായവയിലുമുണ്ട്. സൂക്ഷ്മത്വാത് വിജ്ഞേയം, അതിസൂക്ഷ്മ ഭാവത്തിലാണ്. അതുകൊണ്ട് ഭൗതിക ഇന്ദ്രിയങ്ങൾക്കൊന്നും കാണാനേ പറ്റില്ല.
പിന്നെയോ അതിദൂരസ്ഥനാണ്. ദൂരസ്ഥം ച അന്തികേ, എന്നാല് സമീപസ്ഥനുമാണ് എന്ന് പറയാണ്. അപ്പൊ ഒരു കടങ്കഥ പോലെ അകത്തും പുറത്തും ഉണ്ട് അല്ലെ ബ്രഹ്മം. ചലിക്കുന്നുണ്ട് എന്നാൽ ചലിക്കുന്നുമില്ല. ഇന്ദ്രിയങ്ങളാൽ അറിയാൻ സാധിക്കുന്നില്ല അല്ലെ. അനുഭവത്തിലൂടെയോ ഉണ്ടെന്ന് അറിയാം അല്ലെ. അനുഭവിച്ചറിയാനുള്ള ഒന്നാണ്. ഇനി ദൂരസ്ഥനാണ്, യഥാർത്ഥത്തിലോ അടുത്തുള്ളതുമാണ്. അപ്പൊ ഒരിക്കലും ഭഗവാനെ ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഇത്ര എളുപ്പമായിരുന്നോ എന്ന് തോന്നും. കിട്ടിയിട്ടില്ലാത്തവർക്കോ വളരെ ടഫാണ്, വളരെ ദൂരെയാണ് എന്ന് തോന്നും. അതാ പറയണേ. അപ്പൊ അദ്ദേഹത്തെ മനസ്സിലാക്കാൻ ഈ ഭൗതികങ്ങളായ ഇന്ദ്രിയങ്ങളും മനസ്സും കൊണ്ടൊന്നും സാധ്യമല്ല. അങ്ങനെയാണ് വൈദിക ഗ്രന്ഥങ്ങളിലൊക്കെയും പറയണത്. ഭഗവാനെ പൂർണ്ണമായിട്ട് അറിയാൻ തക്ക ഇന്ദ്രിയങ്ങളോ മനസ്സോ ഒന്നുമല്ല നമ്മളുടേത്. പരമപുരുഷനിലെ പ്രേമം വളർന്ന ഭക്തനോ അദ്ദേഹം എപ്പോഴും പ്രത്യക്ഷനായിരിക്കും എന്നാണ് ബ്രഹ്മസംഹിതയിൽ പ്രസ്താവിക്കുന്നത്. അതല്ലാതെ കുറച്ച് നാമം ജപിക്കുമ്പോഴേക്കൊക്കെ ഇത് വെളിപ്പെട്ട് കിട്ടണമെന്ന് പറഞ്ഞാല് ഉണ്ടാവില്ല അല്ലെ. ഒരു പരമ ഭക്തനായിട്ട് പരമപുരുഷനിലെ പ്രേമം വളർത്തുന്ന ഭക്തന് ഭഗവാൻ എപ്പോഴും പ്രത്യക്ഷനായിരിക്കും എന്നാണ് ബ്രഹ്മസംഹിതയിലും പറഞ്ഞിട്ടുള്ളത്. ഭക്തിപൂർവ്വം സേവിക്കുന്നവർക്ക് മാത്രം അദ്ദേഹത്തെ കാണാനും മനസ്സിലാക്കാനും കഴിയും എന്ന് ഭഗവത്ഗീതയുടെ ഉറപ്പ് നൽകാണ്. ഹരേ കൃഷ്ണ. വ്യക്തായോ മാതാജി? മനസ്സിലായി മാതാജി. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? നാളെ ഏകാദശി അല്ലേ മാതാജി? ഏതാ? നാളെ നാളെ ഏകാദശി പാരായണത്തിന് നേരത്തെ കയറണം കേട്ടോ. 6 മണിക്ക് തുടങ്ങല്ലേ? 6 മണി തൊട്ട്. അപ്പൊ എല്ലാ അധ്യായങ്ങൾക്കും ആളായോ റീന മാതാജി? റീന മാതാജി അതിന്റെ ലിസ്റ്റ് ഒന്നും ഇട്ടിട്ടില്ലല്ലോ. മാതാജിക്ക് എന്തോ നെറ്റിന്റെ ഇഷ്യൂ ഉണ്ടോ തോന്നുന്നു, കേൾക്കുന്നുണ്ടാവില്ല. അപ്പൊ ആരാ ഇനി പേര് തരാത്തെ വായിക്കാൻ? എല്ലാരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നേ. ഭഗവാന് എന്റെ പേര് തന്നിട്ടില്ല. മാതാജിയുടെ ഞാൻ റീന മാതാജി ഇല്ലെങ്കിൽ ഞാൻ എഴുതിയെടുക്കട്ടെ. മാതാജിയുടെ പേര് പറഞ്ഞോളൂ. ശ്രീബിന. SRIBINA ശ്രീബിന. ശ്രീബീന. ഓക്കെ. മാതാജി ഏത് ചാപ്റ്റർ ആയാലും കുഴപ്പമില്ല അല്ലേ? ചാപ്റ്റർ ആയാലും കുഴപ്പമില്ല. ഓക്കെ. അപ്പൊ ഒരു ചാപ്റ്റർ മാതാജിക്ക്. ഇനി പേര് പറയൂ. ഇന്നലെ പേര് കൊടുക്കാത്തവര് പറയൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സമയം എപ്പോഴാ വരുന്നത്? ഇത് നമ്മളിപ്പോ 6 തൊട്ട് നമുക്ക് ചൊല്ലാൻ തുടങ്ങാം. 18 അധ്യായം കഴിയണ്ടേ? അപ്പൊ 6 മണിക്ക് കയറ്. എനിക്ക് ആദ്യത്തിലൊക്കെ കിട്ടാൻ പറ്റുമോ? ജോലിക്ക് പോകണം. നൈറ്റ് ഡ്യൂട്ടിക്ക് പോവാനാ? അല്ല, വൈകിട്ട് 6-നാണോ? വൈകിട്ട് 6-നാണെങ്കിൽ കുഴപ്പമില്ല. കേട്ടോ. ഞാൻ രാവിലെ ആണോ എന്ന് വിചാരിച്ചു. വനജ മാതാജിയുടെ പേര് എഴുതാം. വൈകിട്ട് 6 വേറെ ആരാ ഇന്നലെ പേര് കൊടുക്കാത്തവര് പറയോ? പറയൂ. 2 പേരേ ഉള്ളോ? ഞാൻ ഇന്നലെ പേര് കൊടുത്തായിരുന്നു മാതാജി. രാജശ്രീ. അത് 1-ാമത്തെ അധ്യായം പകുതി വായിക്കാന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഫുള്ള് വായിച്ചോളാം 1-ാമത്തെ അധ്യായം. ശരി. രാജശ്രീ മാതാജി. മാതാജി എത്ര മണിവരെ ഉണ്ടാവാ? അതിപ്പോ ശരിക്കും പറഞ്ഞാൽ നമ്മള് ഫാസ്റ്റ് ആയിട്ട് വായിക്കുക 2-2.25 മണിക്കൂറിൽ തീരും. ഇനിയിപ്പോ ഇടയ്ക്ക് വെച്ച് ചിലവര് അത്രയും സ്ലോയില് വായിച്ചു അങ്ങനെയൊക്കെ വരുമ്പോ 2.5 മണിക്കൂർ എടുക്കും. 7 മണിക്ക് മോളെ കൂട്ടിയിട്ട് വേണം വരാന്. അപ്പൊ ജോലിക്ക് പോന്നതാ. അപ്പൊ മാതാജിക്ക് ലാസ്റ്റ് ഒടുവിൽ വരുന്ന ചാപ്റ്റേഴ്സ് വായിച്ചോളൂ എന്നാ. ഇന്നലെ പേര് തന്നവര് പറയണ്ടല്ലോ. വേണ്ട. ഇന്നലെ പേര് തന്നത് റീന മാതാജി. റീന മാതാജി കേൾക്കുന്നുണ്ടോ? ഇന്നലെ പേര് പറയാത്ത 3 പേര് ഇന്ന് തന്നിട്ടുണ്ട്. രാജശ്രീ മാതാജി പറഞ്ഞിട്ടുണ്ട്, പക്ഷെ പകുതിയാ പറഞ്ഞിരുന്നേ. 1-ാം അധ്യായം ഫുള്ള് രാജശ്രീ മാതാജിയാണ് വായിക്കുക.
പിന്നെ വായിക്കാന്ന് പറഞ്ഞു. ശ്രീബീന മാതാജിക്ക് ഒരു അധ്യായം, വനജ നായർ മാതാജിക്ക് ഒരു അധ്യായം. അത് ഏതായാലും കുഴപ്പമുണ്ടാവില്ല ഏതായാലും. ഇനി ഓക്കെ, ഇപ്പൊ എല്ലാ അധ്യായത്തിലും ആളായോ? എല്ലാ അധ്യായത്തിനും ആളായില്ലല്ലോ. ഇനി എത്ര അധ്യായം ഉണ്ട്? 1 2 3 4 5 6 7 8 9 ഒന്നും ആരും പറഞ്ഞിട്ടില്ല. അത് വിരിക്കടാ അല്ലേ? 8 9 ഒക്കെ. 8 9 അധ്യായം ആരെങ്കിലും വായിക്കൂ. മാതാജി, ഞാൻ 1-ാമത്തെ അധ്യായത്തിന്റെ പകുതിയെ പറഞ്ഞിരുന്നേ. ഇപ്പൊ രാജശ്രീ മാതാജി ഫുള്ള് വായിച്ചോളാന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഞാൻ ഏതെങ്കിലും ഒരു അധ്യായം വേറെ. അപ്പൊ മിനി കെ.വി. മാതാജിക്ക് ഒരു അധ്യായം കൊടുക്കൂ. അതിന്ന് 8 9. 8 9 8-ാമത്തെ അധ്യായം വായിച്ചോളാം. ഓക്കെ. 9 ശ്രീബീന മാതാജി വായിച്ചോളൂ. ഇനി വനജ നായർ മാതാജി വായിച്ചോളൂ. അതൊക്കെ പേരെഴുതിക്കോളൂ. പിന്നെ അധ്യായം പറയുന്നേ, അധ്യായം ഏതാന്ന് പറഞ്ഞോണ്ടോ? അങ്ങനെ ലിസ്റ്റ് രാവിലെ തന്നെ ലിസ്റ്റ് ഇടും, ഗ്രൂപ്പിലിടും. അതല്ലെങ്കിൽ ഇന്ന് ഇട്ടോളൂ പറ്റുമെങ്കിൽ. രാത്രി ഇടാട്ടോ. ആയിരുന്നു. പിന്നെ ഞാൻ വായിക്കാം മാതാജി, അധ്യായം ഏതെങ്കിലും ഒക്കെ വായിക്കാം. അതെ, ആളില്ലെങ്കിൽ അപ്പൊ നമുക്ക് വായിക്കാന്നേ. പുതിയ അവര് പാർട്ടിസിപ്പേറ്റ് ചെയ്യട്ടെ, അതാ നമുക്ക് കുറച്ചും കൂടി സന്തോഷം എന്ന് വിചാരിച്ചിട്ടാ. അതെ, ആരും ഇല്ലാത്ത വേളയിൽ നമ്മൾ വായിക്കുക, അത്രേ ഉള്ളൂ. 12 വേണമെങ്കിൽ വായിക്കാം മാതാജി. ലതിക മാതാജി 12. വേണമെങ്കിൽ വായിക്കാം. ലതിക മാതാജി 12. ഇന്നലെ 11 പറഞ്ഞായിരുന്നു. ഇനി ഏതാ? 11 മാതാജി. ലതിക മാതാജി 11 പറഞ്ഞതാണല്ലോ ഇന്നലെ. അപ്പൊ 12 ആളില്ലെങ്കിൽ 12 ചൊല്ലാന്നാണ് പറയുന്നത്. ഇനി ഏതിനാ ആളില്ലാത്ത? 13 14 ബാക്കിയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. മാതാജി 14 ഞാൻ ചൊല്ലണോ? ശ്രീബീന മാതാജി തന്നെ എഴുതിയത്. മാതാജി അതെ, ശ്രീബീന മാതാജിയുടെ 9 എഴുതി. 9 എഴുതിക്ക്. 14 വായിച്ചോളൂ. മാതാജി ഞാന് റെഡിയാണ് വായിക്കാൻ. 7:30 ശേഷാണേ മാതാജി, ഞാൻ അപ്പോഴേ വീട്ടിലെത്തുള്ളൂ. 7-ാം അധ്യായത്തിനൊന്നും 7:30 ആവില്ല, 7 മണി ആവുമ്പോഴേക്കും കഴിയും. 9. എന്നാ പിന്നെ 18-ാം അധ്യായം കൊടുക്കൂ. ഓക്കെ. 9 വേറെ ആർക്കെങ്കിലും കൊടുക്കാം. അതെ. 18-ാമത്തെ അധ്യായം. ഷീല മാതാജി ഏതാ വായിക്കുന്നത്? വായിച്ചാലോ? ഷീല മാതാജിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനാ? അതാ ഷീല മാതാജി ഏതാ പറഞ്ഞിട്ടുണ്ടായില്ല, ഒന്നും പറഞ്ഞില്ലല്ലോ. മാതാജി ഞാൻ അമ്പലത്തിലായിരിക്കും, അതുകൊണ്ട് ഒരു ഉറപ്പ് പറയാത്തത്. ഓക്കെ. നോക്കിട്ട് ആ സമയത്ത് ഉണ്ടെങ്കിലേ വായിക്കും. അത് അപ്പൊ ഇപ്പൊ ഇനി ഏതാ ബ്ലാങ്ക്? എത്ര അധ്യായം ബ്ലാങ്ക് ഉണ്ട്? 14 15 16 17 18 ഒക്കെ ബ്ലാങ്കാ. 18 ഇപ്പൊ കിട്ടിയില്ലേ? 18 ഇപ്പൊ കിട്ടിയില്ലേ മാതാജി? 18 ആരാ പറഞ്ഞേ? ശ്രീബീന മാതാജി. മാറ്റിയല്ലോ അല്ല. ഓക്കെ. നിങ്ങള് പറയൂ. 9 ഉണ്ട്, 14 ഉണ്ട്, ബാക്കിയെല്ലാം. എല്ലാരും പാർട്ടിസിപ്പേറ്റ് ചെയ്യൂ. ഇനി പേര് പറയൂ. ഞങ്ങള് വായിക്കണേൽ അർത്ഥമില്ല, ഞങ്ങൾ എന്നും വായിക്കണവരല്ലേ. നിങ്ങളെ പുതിയ ആൾക്കാരല്ലേ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടത്. ഭഗവാന് സമർപ്പിക്കല്ലേ ഏകാദശി ദിവസം. അത് ഒരു നല്ല കാര്യല്ലേ. അത് നിങ്ങള് പഠിക്കുന്നവര് 15 ഞാൻ ശ്രമിക്കാം മാതാജി. 15 ഹരേ കൃഷ്ണ 15 ഞാൻ ചൊല്ലാം. ഹരേ കൃഷ്ണ മാതാജി 15 ഞാൻ ചൊല്ലാം. ജിഷ മാതാജിയുടെ പേര് മുമ്പ് വന്നിട്ടുണ്ടോ? ഇല്ല, വന്നിട്ടില്ല. അപ്പൊ ജിഷ മാതാജിക്ക് കൊടുക്കാം 15. മാതാജിക്ക് വേറെ അഡീഷണൽ ഏതാ കൊടുക്കണേ? ഹേമലത മാതാജിക്ക് അഡീഷണൽ വേണമെങ്കിൽ കൊടുത്തോളൂ ഒരെണ്ണം. 16 വായിക്കോ? 16
ഞാൻ നോക്കിയിട്ടില്ല. 15 നോക്കിയിരുന്നു, അതാണ് 15 ചൊല്ലാന്ന് പറഞ്ഞത്. 16 ഞാൻ നോക്കിയിട്ട് ചൊല്ലാം. മാതാജിക്ക് 16 മതിയോ? മതി മാതാജി. അപ്പൊ എന്നാ അങ്ങനെ കൊടുത്തോളൂ. പിന്നെ മാതാജി ട്ടോ. ഇനി ഏതാ അധ്യായം? 17 മാത്രം. പിന്നെ 9 ഉണ്ടായിരുന്നു. അത് കൊടുത്തൂലോ ആർക്കോ? 9 ഇല്ലേ? 9 മാറ്റിയല്ലോ, 18 ആക്കിയില്ലേ? അതെ. അല്ല, അത് നോക്കാം, ആരെങ്കിലും ഉണ്ടാവും. ഒന്നല്ലേ ഉള്ളൂ, 9 മാത്രല്ലേ ഉള്ളൂ. ഇനി 17 9 മാത്രമേ കിട്ടാളൂ. 17 9 17 മാത്രമേ ഉള്ളൂ കേട്ടോ. 2 അധ്യായം ബാക്കിയുള്ളൂ. വേഗം പറഞ്ഞാ കിട്ടും, ഇല്ലാച്ച വേഗം ചെലവായി പോവും. ഒരധ്യായം ഞാൻ ചൊല്ലാം മാതാജി. സിന്ധു മാതാജി ഏതെങ്കിലും ഒരു അധ്യായം കൊടുത്തോളൂ. ഞാൻ 5 ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, കൂടാതെ ഒന്നും കൂടെ ചെല്ലാം. 17 ഇനി ഒരേ ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. സോൾഡ് ഔട്ട് ആവും. പിന്നെ വേഗം പറഞ്ഞോളൂ. ഈ 9 മാത്രം. അത് ഏറ്റവും നല്ല സൂപ്പർ അധ്യായമായിട്ട് അത് കളയരുത് കേട്ടോ. രാജവിദ്യ രാജഗുഹ്യം അത് വായിച്ചാലേ ഇരട്ടി പുണ്യാണ് മറ്റുള്ള അധ്യായത്തിനെക്കാട്ടും. വേഗം പേര് പറഞ്ഞോളൂ. ആരുമില്ല? ആരുമില്ലെങ്കിൽ ഞാൻ ചൊല്ലാം മാതാജി. ശിവദാസ പ്രഭു വായിക്കാൻ പേര് തന്നിട്ടുണ്ടോ? പ്രഭു പേര് തന്നിട്ടില്ല. എന്താ ഇങ്ങനെ പിന്നാക്കം പോയാല്? 9 വായിച്ചോളൂ. 9 അപ്പൊ സോൾഡ് ഔട്ട്, കംപ്ലീറ്റ്ലി സോൾഡ് ഔട്ട്. അതെ. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി ചോദ്യോത്തരങ്ങൾ വായിക്കുന്നുണ്ടോ ഇന്ന്? ചോദ്യം ഇപ്പോഴാ മാതാജി വന്നേ? എന്നാ പിന്നെ നാളെ ഒന്നിച്ച് മതിയോ? നാളെ ഒന്നിച്ച് നോക്കാം.